സ്പൈസി ചിക്കൻ ഉണ്ടാക്കാം. വളരെ എളുപ്പം ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഞാൻ 1 കിലോ ചിക്കനും മഞ്ഞളും ഉപ്പിട്ട് കഴുകി നല്ല ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. പിന്നെ നമുക്ക് നല്ല വലിയൊരു സവോള ഞാൻ ഇത്ര മുഴുത്ത പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരു തക്കാളി വേണം, ഒരു 10-15 വെളുത്തുള്ളി, വലിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുവാണ്. നമുക്ക് 2 സ്പൂൺ മുളക് പൊടി വേണം, 2 സ്പൂൺ മല്ലിപ്പൊടി, ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഗരം മസാല എടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടാം. ഇനി ഒരു പാൻ ചൂടാക്കി നമുക്ക് ആദ്യം തന്നെ ഈ ഉള്ളിയെല്ലാം വഴറ്റാൻ തുടങ്ങാം. ഞാനൊരു കടായി ചൂടാക്കി 1 സ്പൂൺ എണ്ണ കടുക് പൊട്ടിയിട്ടുണ്ട്. 2 വലിയ സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചു. ഇനി ഈ എല്ലാ മസാലയും നമ്മൾ ഒന്നിച്ച് മൂപ്പിക്കാൻ പോവാണ്. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങോട്ട് ഇടാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഒന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് ബാക്കി പച്ചമുളക്, ഉള്ളി ഇതെല്ലാം കൂടി നമ്മൾ ഒന്നിച്ച് മൂപ്പിച്ചാൽ മതി. നല്ലതുപോലെ ഒന്ന് വഴലുന്ന വരെ നമുക്ക് ഇത് ഇളക്കാം. നമ്മുടെ തക്കാളിയും ഉള്ളിയും എല്ലാം നല്ലതുപോലെ വഴന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർക്കാം. ചെറിയ 2 സ്പൂൺ മല്ലിപ്പൊടിയാണ്, അത് ചേർക്കാം. മുളക് പൊടി ചേർക്കാം. ഈ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇത് നല്ലപോലെ ഇളക്കി ഒന്ന് നമ്മൾ പച്ചമണം മാറുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളകും ഗരം മസാലയും ഇതിൻ്റെ കൂടെ ചേർക്കണം. ഇനി കുരുമുളക് പൊടി ചേർക്കുവാണ്. ഓരോരുത്തരുടെ എരിവിന് ആവശ്യമനുസരിച്ച് നമുക്ക് ചേർക്കാം. ഈ ഗരം മസാലയും ചേർക്കുവാണ്. നമുക്കൊരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത് ഈ മസാല ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനെടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു 2 തണ്ട് കരിവേപ്പിലയും കൂടെ ഇടാം. ഇത് നല്ലതുപോലെ നമ്മളൊന്ന് ഇളക്കി ഒന്ന് നല്ലപോലെ തിളച്ച് വന്നു കഴിഞ്ഞിട്ട് സ്ലോയിൽ നമുക്കൊരു 20 മിനിറ്റ് ഈ ലിഡ് വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോഴത്തേനും നമ്മുടെ ചിക്കൻ നല്ല റെഡിയായി കിട്ടും. ഇനി നമുക്ക് ഇത് ഒരു ലിഡ് വെച്ച് ഒരു 20 മിനിറ്റ് സ്ലോയിൽ വേവിക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഒന്ന് നമുക്ക് നോക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇപ്പം വെന്ത് നല്ല കണക്കായിട്ടുണ്ട്. നമ്മൾ ഒത്തിരി ചാറുകറിയായിട്ട് ഇത് ഉണ്ടാക്കേണ്ട, നല്ല കുഴഞ്ഞിരിക്കുവാണെങ്കിൽ നമുക്ക് ചപ്പാത്തിക്ക് ചോറിനൊക്കെ കൂട്ടാൻ വളരെ നല്ലതാണ്. ഇനി ഞാനൊരു സെർവിങ് പ്ലേറ്റിലോട്ട് ഇത് മാറ്റാം. ഈസി ആയിട്ടുള്ള സ്പൈസി ചിക്കൻ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ് നമുക്ക്.